ഒരു മിനിറ്റിൽ പല പ്രാവശ്യം ആവർത്തിക്കുന്ന ഡയഫ്രത്തിന്റെ അപ്രസക്തമായ സങ്കോചം അല്ലെങ്കിൽ മയോക്ലോണിക് ജെർക്സ് ആണ് ഇക്കിൾ. വിശദമായി പറഞ്ഞാൽ വക്ഷസ്സും ഉദരവും തമ്മിൽ വേർതിരിക്കുന്ന പേശീഭിത്തിയുടെ അനിയന്ത്രിതവും പെട്ടെന്നുള്ളതുമായ സങ്കോചം കൊണ്ടുണ്ടാകുന്ന ഒരു പ്രത്യേക ശാരീരിക അവസ്ഥയാണ് ഇക്കിൾ. ഇക്കിളിനോടൊപ്പം ഒരു പ്രത്യേക ശബ്ദവും ഉണ്ടാകാറുണ്ട്. ഇതൊരു അനൈച്ഛിക ചേഷ്ടയാണ്. വായുസഞ്ചാരത്തിൽ ഉണ്ടാകുന്ന അസ്വാസ്ഥ്യമാണ് ഇക്കിൾ ശബ്ദം ഉണ്ടാക്കുന്നത്. ഇക്കിൾ തുടങ്ങിയാൽ മിക്കവാറും ഓരോ ഇക്കിളിന് ഇടയിലുമുള്ള ഇടവേള നിശ്ചിതമായിരിക്കും. ഇക്കിൾ എന്നതിനെ ഇംഗ്ലീഷിൽ ഹിക്കപ്സ് എന്നാണ് പറയുന്നത്. സാധാരണഗതിയിൽ മിക്കവരിലും ഇക്കിൾ എന്നത് കുറച്ചു സമയത്തിന് ശേഷം സ്വയം നിൽക്കും. എന്നാൽ ചില അവസരങ്ങളിൽ വിട്ടുമാറാത്ത ഇക്കിൾ ഉണ്ടാവുകയും ഇവയുടെ പരിഹാരത്തിനായി വൈദ്യസഹായം തേടേണ്ടതായും വരാറുണ്ട്. ശാസ്ത്രഭാഷയിൽ മിനിറ്റുകൾക്കകം മാറാത്ത ഇക്കിളിനെ രണ്ടായി തരംതിരിക്കുന്നു. 2 ദിവസത്തിൽ കൂടുതൽ നീളുകയാണെങ്കിൽ അവയെ പെർസിസ്റ്റന്റ് ഹിക്കപ്സ് എന്നും 2-ൽ കൂടുതൽ ദിവസം നിലനിൽക്കുകയാണെങ്കിൽ അവയെ ഇൻട്രാക്റ്റബിൾ ഹിക്കപ്സ് എന്നും അറിയപ്പെടുന്നു. ഇക്കിൾ ഉണ്ടാകുന്നതിന് പിന്നിൽ ധാരാളം കാരണങ്ങൾ ഉണ്ട്. ചിലത് ശാരീരികവും മറ്റു ചിലത് വൈകാരികവുമാണ്. യഥാർത്ഥ ബുദ്ധിമുട്ട് സംഭവിക്കുന്നത് തലച്ചോറിനെ ഡയഫ്രവുമായി ബന്ധിപ്പിക്കുന്ന ഞരമ്പിലാണ്. ഇവിടെയാണ് യഥാർത്ഥ പ്രകോപനം സംഭവിക്കുന്നത്. സാധാരണ കാണുന്ന ചില കാരണങ്ങൾ ഇവയാണ്. അതിവേഗത്തിൽ ഭക്ഷണം കഴിക്കുമ്പോൾ, വല്ലാത്ത ഭയം തോന്നുമ്പോൾ, കാർബണേറ്റഡ് കോള പോലെയുള്ള പാനീയങ്ങൾ അധികം കുടിക്കുമ്പോൾ, അത്യധികം മാനസിക സമ്മർദ്ദം, വളരെ ഭയം തോന്നുക, കൂടുതൽ മദ്യം കഴിക്കുമ്പോൾ, ഉത്കണ്ഠ, താപനിലയിലെ പെട്ടെന്നുള്ള മാറ്റം, ഒരുപാട് ചിരിക്കുകയോ കരയുകയോ ചെയ്താൽ, ഭക്ഷണം വായിൽ വെച്ചുകൊണ്ട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ. ഇക്കിൾ മാറാൻ കുട്ടിക്കാലം മുതലേ ഒരുപാട് വീട്ടുചികിത്സകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ ചിലതാണ് ഒരു ചെറിയ നുള്ള് പഞ്ചസാര നുണയുക, അല്പം വെള്ളം പതുക്കെ കുടിക്കുക, കുറച്ചു സമയം ശ്വാസം പിടിച്ചു വെക്കുക, നാക്ക് പുറത്തേക്ക് വലിച്ചു പിടിക്കുക, മുകളിൽ നോക്കി കുറച്ചു നേരം ഇരിക്കുക എന്നിവയൊക്കെ. ഇതൊക്കെ വീട്ടുചികിത്സകളാണെങ്കിലും ഇതിനു പിന്നിലും ചില ശാസ്ത്രീയ സത്യങ്ങളുണ്ട്. ഡയഫ്രത്തിന്റെ അപ്രസക്തമായ സങ്കോചം എങ്ങനെയും കൃത്യമായ താളത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഇക്കിൾ മാറ്റാനുള്ള വഴി. മുകളിൽ പറഞ്ഞ പലതും പ്രത്യക്ഷത്തിൽ അല്ലെങ്കിലും ഈ പ്രവൃത്തിയെ സഹായിക്കുന്നു. ഉദാഹരണത്തിന് പഞ്ചസാര വായിലൂടെ അകത്തേക്കെത്തുമ്പോൾ ഞരമ്പുകളുടെ ശ്രദ്ധ ഡയഫ്രത്തിൽ നിന്നും മാറി തൊണ്ടയിലേക്ക് എത്തുന്നു. അതുതന്നെയാണ് നാക്ക് വെളിയിലേക്ക് പിടിക്കുമ്പോഴും മുകളിൽ നോക്കി ഇരിക്കുമ്പോഴും സംഭവിക്കുന്നത്. രക്തത്തിലുള്ള കാർബൺ ഡയോക്സൈഡ് ആണ് നമ്മുടെ ശ്വാസതാളം നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അപ്രസക്തമായ സങ്കോചം നിയന്ത്രിക്കാം. ശ്വാസം വിടാതെ ഇരിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും ഇതിന് സഹായകരമാകും. സാധാരണ സാഹചര്യത്തിൽ ഇക്കിൾ വരുന്നതുകൊണ്ട് ആരോഗ്യപരമായ ദോഷമൊന്നും ഇല്ല. എന്നാൽ വിട്ടുമാറാത്ത ഇക്കിൾ ശരീരത്തിൻ്റെ സന്തുലനാവസ്ഥ താറുമാറാക്കും. ഇത് നമ്മുടെ ദൈനംദിന ആവശ്യങ്ങളായ ഉറക്കം, ഭക്ഷണം എന്നിവയെ സാരമായി ബാധിക്കുകയും അതുവഴി ശരീരത്തെ രോഗാവസ്ഥയിൽ എത്തിക്കുകയും ചെയ്യും. അതിനാൽ ഇക്കിൾ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മാറുന്നില്ലെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കാണുക. എൻസഫലൈറ്റിസ്, മെനിഞ്ചൈറ്റിസ്, പ്രമേഹം, വൃക്കകളുടെ തകരാറ്, സ്റ്റിറോയിഡുകളുടെ ഉപയോഗം എന്നിവ മൂലം ഇക്കിൾ ദീർഘകാലം നിൽക്കാറുണ്ട്. ദീർഘകാലം ഇക്കിൾ നിന്നാൽ വൈദ്യസഹായം അത്യന്താപേക്ഷിതമാണ്. ശ്വാസം മുട്ടൽ, ഛർദി, വയറുവേദന, പനി, രക്തസ്രാവം എന്നിവ ഇക്കിളിനൊപ്പം ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.